Chavakkad mekhalayil kadalkshobam rooksham. Nirvadhi veedukalilekku vellam kayari. Kadappuram, Anjangadi valav, Moosa road, Velichannappadi ennivadangalilana kadalettam rookshamayathu. Ivadangalil kadal vellam Munaikkakadavu main road kavinja kizhakku bhagathe veedukalilekku kayari. Kadappuram, Anjangadi valavile 7 muri kettidam shaktamaya thireye thudarnnu neeram putti. Nerathe kadalkshobathil kettidathinu kedupadu sambhavichirunnu. Kadal vithi thakarnnana vellam karayilekku adichu kayariyathu. Blangadu beach, Puthankadappuram ennivadangalilum kadalkshobam രൂക്ഷമാണ്. ബ്ലാങ്ങാട് പാർക്കിംഗ് ഗ്രൗണ്ട് വെള്ളത്തിൽ മുങ്ങി. ഇന്നലെ മുതൽ മേഖലയിൽ കടൽ പ്രക്ഷുബ്ധമായിരുന്നു. ചെളി കലങ്ങിയ രീതിയിലായിരുന്നു കടൽ. ഇതേ തുടർന്ന് മത്സ്യബന്ധന യാനങ്ങൾ കടലിൽ ഇറങ്ങിയിരുന്നില്ല. ഇന്ന് ഉച്ച മുതലാണ് കരയിലേക്ക് വെള്ളം അടിച്ചു കയറാൻ തുടങ്ങിയത്. മഴ ശക്തമായതോടെ പുനിയൂർക്കുളം മേഖലയിൽ കടലേറ്റം രൂക്ഷം. വീടുകളിലേക്ക് കടൽ വെള്ളം അടിച്ചുകയറി. തങ്ങൾപടി ബീച്ചിലാണ് കടലേറ്റം ഏറ്റവും രൂക്ഷമായിട്ടുള്ളത്. പെരിയമ്പലം കാപ്പിരിക്കാട് മേഖലയിലും കടൽക്ഷോഭം രൂക്ഷമാണ്. തങ്ങൾപടി 310 റോഡിൽ 4 വീടുകൾ കടലേറ്റ ഭീഷണിയിലാണ്. കിഴക്കത്ത് തിത്താവു, പാലക്കൽ ഫാത്തിമ സലാം, കാണക്കോട്ട് ഫാത്തിമ മജീദ്, ആലുങ്ങൽ സുലൈഖ എന്നിവരുടെ വീടുകളാണ് അപകട ഭീഷണിയിൽ നിൽക്കുന്നത്. പെരിയമ്പലം ബീച്ചിൽ 2 വീടുകൾക്കും അപകട ഭീഷണിയുണ്ട്. എല്ലാവരോടും മാറി താമസിക്കാൻ പഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി തെങ്ങുകളും ഇവിടെ കടപുഴകി വീണിട്ടുണ്ട്. 3 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ചൊവ്വാഴ്ച രാത്രിയാണ് കടൽ കയറി തുടങ്ങിയത്. വേലിയേറ്റ സമയത്ത് തിരമാല കടലിൽ നിന്നും 50 മീറ്ററോളം ദൂരത്തിൽ വരെ എത്തുന്നുണ്ട്. കടൽ കലങ്ങിമറിഞ്ഞ നിലയിലാണ്. കരയിലേക്ക് കയറിയ വെള്ളം തിരിച്ചിറങ്ങാതെ ഇവിടെ കെട്ടി നിൽക്കുന്നതും പ്രദേശത്തുകാർക്ക് ദുരിതമാകുന്നുണ്ട്. തങ്ങൾപടിയിൽ അപകട ഭീഷണിയുള്ള 4 വീടുകളിൽ 3 എണ്ണവും പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ ആനുകൂല്യം ലഭിച്ചിട്ടില്ല. സ്ഥലം കണ്ടെത്തി അധികൃതരെ കാണിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ആനുകൂല്യം നിഷേധിക്കുന്നുവെന്നാണ് പരാതി. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, വൈസ് പ്രസിഡന്റ് ഇ കെ നിഷാർ, വാർഡ് മെമ്പർ സജിത ജയൻ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. സിസിടിവി ന്യൂസ് പുന്നൂർക്കുളം. തലക്കോട്ടുകര വിദ്യാ അക്കാദമിക്ക് സമീപം കനത്ത മഴയിൽ മരം കടപുഴകി വീണ് സൈക്കിൾ യാത്രക്കാരന് പരിക്കേറ്റു. പടിക്കപ്പറമ്പിൽ വീട്ടിൽ അബ്ദുൽ ഖാദറിനാണ് പരിക്കേറ്റത്. ഇയാളെ മുളങ്ങുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മരം വീണതിനെ തുടർന്ന് തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കുന്നംകുളത്ത് നിന്ന് ASTO ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. SFRO രവീന്ദ്രൻ, FRO രഞ്ജിത്, ജിഷ്ണു, ലിജു, ഹോംഗാർഡ് ജോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം മുറിച്ചു നീക്കിയത്. ഒരുമനൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം തെങ്ങ് വീണ് ഗൃഹനാഥന് പരിക്ക്. ചെങ്ങന്നൂർ തടത്തിൽ 67 വയസ്സുള്ള ബാലചന്ദ്രനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെയാണ് സംഭവം. ബാങ്ക് ജപ്തി ചെയ്ത വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ സഹായിയായി നിൽക്കുകയായിരുന്ന ബാലചന്ദ്രൻ ഷെഡിൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടെയാണ് തെങ്ങ് വീണത്. ഉടൻ തന്നെ നാട്ടുകാരും പഞ്ചായത്ത് അംഗം KJ ചാക്കോയും ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കുന്നംകുളം നഗരസഭ 12-ാം വാർഡ് ഉരുളിക്കുന്ന് പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും 4 ഇടങ്ങളിലായി ഇലക്ട്രിക് ലൈനിൽ മരം കടപുഴകി വീണു. അപകടത്തെ തുടർന്ന് മേഖലയിൽ വൈദ്യുതി തടസ്സപ്പെട്ടു. വാർഡ് കൌൺസിലർ വിനു പ്രസാദിന്റെ നേതൃത്വത്തിൽ BJP പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് മരങ്ങൾ മുറിച്ചുമാറ്റി. KSEB അധികൃതരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് KSEB ജീവനക്കാർ സംഭവസ്ഥലത്തെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ശക്തമായ മഴയിലും കാറ്റിലും ചാവക്കാട് മേഖലയിൽ വിവിധയിടങ്ങളിൽ തെങ്ങും മരങ്ങളും വീണ് വൈദ്യുതിക്കാൽ നിലം പൊത്തിയും കമ്പി പൊട്ടിയും വൈദ്യുതി ബന്ധം താറുമാറായി. തിരുവത്ര കുഞ്ചേരി സ്കൂളിന് കിഴക്കുവശം തെങ്ങ് കടപുഴകി 2 വൈദ്യുതിക്കാൽ നിലം പൊത്തി. തിരുവത്ര ചീനിച്ചുവട് പടിഞ്ഞാറ് തെങ്ങ് കടപുഴകി വൈദ്യുതിക്കാൽ തകർന്നു. വൈദ്യുതി കമ്പി പൊട്ടിയാലോ വൈദ്യുതിക്കാൽ വീണാലോ ഉടൻ തന്നെ KSEB ഓഫീസിൽ വിവരം അറിയിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. വേലൂർ കിരാലൂർ ലക്ഷം വീട് കോളനിയിൽ വീട് തകർന്നു വീണു. കോളി കൈപ്പങ്ങിൽ തങ്കുവിന്റെ വീടിന്റെ പുറകുവശമാണ് പുലർച്ചെ തകർന്നു വീണത്. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വില്ലേജ് ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചു. ചാലിശ്ശേരിയിൽ മരം വീണ് വീടിനും വാഹനത്തിനും നാശം. കുന്നത്തേരി ചോല റോഡിൽ ആലിങ്ങൽ മുഹമ്മദിന്റെ വീടിന് മുകളിലേക്കും വാഹനത്തിന്റെ മുകളിലേക്കുമാണ് മരം വീണത്. വീടിന്റെ മുൻഭാഗത്ത് ഓടുകൾക്കും പട്ടികകൾക്കും കേടുപാട് സംഭവിച്ചു. വീടിന് മുന്നിൽ നിർത്തിയിട്ട വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇന്നലെ രാത്രി ഉണ്ടായ മഴയിലും കാറ്റിലുമാണ് അപകടമുണ്ടായത്. പട്ടാമ്പി റോഡിലുള്ള PSM പെട്രോൾ പമ്പിലേക്കും മയിലാടിക്കുന്ന ആനപ്പറമ്പിൽ സുബൈദയുടെ വീടിന് മുകളിലും മരം വീഴുകയുണ്ടായി. ഗദീജ മൻസിലിന് സമീപം ഇലക്ട്രിക് ലൈനിൽ മരക്കൊമ്പ് പൊട്ടിവീണ് വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. വാർഡ് മെമ്പർ VS ശിവാസ് അപകടസ്ഥലം സന്ദർശിച്ചു.
എരുമപ്പെട്ടി നെല്ലുവായിൽ മഴയിൽ കിണർ ഇടിഞ്ഞത് സമീപത്തുള്ള വീടിന് അപകട ഭീഷണിയാകുന്നു. മുല്ലയ്ക്കൽ വാര്യത്ത് സന്തോഷ് ബാലകൃഷ്ണന്റെ വീടിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ കിണറാണ് ശക്തമായ മഴയിൽ ഇടിഞ്ഞു വീണത്. ഉപയോഗശൂന്യമായ കിണറിൽ വെള്ളം നിറഞ്ഞ കവിഞ്ഞ അവസ്ഥയാണ്. കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച കിണറിന്റെ ഭിത്തി ഇടിഞ്ഞു താഴ്ന്നു. സന്തോഷ് ബാലകൃഷ്ണന്റെ വീടിനോട് ചേർന്നുള്ള മതിലിനിടയിലൂടെ മണ്ണിടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീടിന് സമീപത്തുള്ള വഴി ഇടിഞ്ഞ് വീട് അപകടത്തിൽ പെടുമോ എന്ന ആശങ്കയിലാണ് വീട്ടുകാർ. വേലൂർ കുട്ടംകുളം കനാൽ പരിസരത്ത് വൻ മരം കടപുഴകി വീണു. ഇന്ന് രാവിലെയാണ് വലിയ ശബ്ദത്തോടെ മരം വീണത്. അതേസമയം ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായതിനാൽ വിദ്യാർത്ഥികൾ ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. കനാലിന് മുകളിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭിയുടെ ഇടപെടലിനെ തുടർന്ന് മരം മുറിച്ചു മാറ്റിയാണ് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കിയത്. വൈദ്യുതി പോസ്റ്റിനും കേടുപാടുകൾ സംഭവിച്ചു. മണിക്കൂറുകളോളമാണ് ഈ പ്രദേശത്ത് വൈദ്യുതി ബന്ധം നിലച്ചത്. മഴയിൽ പുന്നൂർക്കുളം ചമ്മന്നൂർ കാതലങ്ങാടിയിൽ വീട്ടുകിണർ ഇടിഞ്ഞു താഴ്ന്നു. ചമ്മന്നൂർ വെളുത്ത വളപ്പിൽ വീട്ടിൽ ഷമീറിന്റെ വീട്ടിലെ കിണറാണ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നത്. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. വലിയ ശബ്ദം കേട്ട് അയൽവാസികൾ വന്ന് നോക്കിയപ്പോഴാണ് കിണർ പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്ന നിലയിൽ കണ്ടത്. രണ്ടു വീട്ടുകാർ ശുദ്ധജലത്തിനായി ആശ്രയിച്ചിരുന്ന കിണറാണിത്. ഇതോടെ ഇരു വീട്ടുകാരും പ്രതിസന്ധിയിലായി. കിണറിന് സമീപത്തായി ഉണ്ടായിരുന്ന ഇരു വീട്ടുകാരുടെ മോട്ടോറുകളും വെള്ളത്തിൽ താഴ്ന്നു. സമീപത്തെ സ്നേഹമതിലും തകർന്നിട്ടുണ്ട്. ഷമീറിന്റെ വീടും ഇതോടെ അപകട ഭീഷണിയിലാണ്. സംഭവത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പുന്നൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, എ ഇ ഷാജി എന്നിവർ സ്ഥലം സന്ദർശിച്ചു.